എന്തും തുറന്നു പറയാൻ ഒരാൾ ഉണ്ടാകുന്നതിലല്ല, പറഞ്ഞതൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ ഉണ്ടാകണം. കാതോർക്കുന്നവരെക്കാൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് നല്ലത്. ഒരു നല്ല സുഹൃത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവം പങ്കുവച്ച രഹസ്യങ്ങളെ സ്വന്തം മനസ്സിന്റെ അറകളിൽ ഭദ്രമാക്കി വെക്കുക എന്നതാണ്. നാം പറയുന്ന ഓരോ വാക്കും ഹൃദയത്തിൽ സൂക്ഷിച്ച് നമ്മുടെ കഥകളും സ്വപ്നങ്ങളും ഒരു പുസ്തകം പോലെ ഭദ്രമാക്കി വെക്കുന്നവർ, അവരാണെന്നേ ജീവിതത്തിലെ ഏറ്റവും നല്ല കേൾവിക്കാർ. ചില സത്യങ്ങൾ മണ്ണിൽ കുഴിച്ചിടേണ്ടതുപോലെ രഹസ്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. വിശ്വാസ്യതയുടെ ആദ്യത്തെ പടിയാണ് കേട്ടതൊന്നും പുറത്തു പറയാതിരിക്കുക എന്നത്. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന നാവിൽ നിന്നാണ് ആഴമുള്ള സൗഹൃദങ്ങൾ പിറവിയെടുക്കുന്നത്. നമ്മൾ സംസാരിച്ചതൊന്നും മറക്കാതെ ഓരോന്നും വിലയോടെ കാണുന്ന ഒരാളുണ്ടെങ്കിൽ ആ സൗഹൃദം ഒരു നിധിയാണ്.